കാസർഗോഡ് ജില്ലയിലെ കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന കോർ കമ്മിറ്റിയിലെ ചില പ്രധാന തീരുമാനങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളൊപ്പം ഇന്ന് വന്നിട്ടുള്ളത്. ചില മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോലെ പുതുതായി അതിർത്തികൾ അടയ്ക്കുന്നു എന്നൊരു സംവിധാനം കാസർഗോഡ് ജില്ലയിൽ ഒരു തലത്തിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനൊരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുമില്ല. മുമ്പ് ഏതൊക്കെ മേഖലകളിലാണ് അത്തരത്തിലുള്ള അടച്ചിടലുകൾ ഉണ്ടായിട്ടുണ്ട് അതുമാത്രം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പുതുതായി ഒരു സ്ഥലങ്ങളും അടച്ചിടാൻ വേണ്ടി തീരുമാനം ജില്ലാതലത്തിൽ എടുത്തിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. രണ്ടാമതൊരു വിഷയം, നമ്മുടെ ജില്ലയിൽ ഇന്നലെ പോസിറ്റീവായി വന്നിട്ടുള്ള ചെങ്കള സ്വദേശിയായ യുവാവ്, അദ്ദേഹം ഒരു അടച്ചിട്ട അതിർത്തി വഴിയാണ് കടന്നു വന്നത് എന്ന അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ അതിർത്തി ഞങ്ങളുടെ രേഖകൾ പ്രകാരം അടച്ചിട്ടതാണ് എന്നാണ് കാണുന്നത്. പക്ഷേ അതുവഴി വ്യക്തികൾ കടന്നു വന്നത് വഴി ആ മേഖലയിൽ കൂടുതൽ പോലീസിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും സാന്നിധ്യം കൂട്ടണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനവും എല്ലാവരും അറിയിക്കുകയാണ്. എല്ലാ ചെക്ക് പോസ്റ്റുകളിലും അതുപോലെ തന്നെ അടച്ചിടപ്പെട്ട പ്രദേശങ്ങളിലും പോലീസിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും കൂടാതെ പുതുതായി വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരെയും അവിടെ നിയോഗിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അടുത്തതായി നമ്മുടെ ജില്ലയിൽ നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പോലെ 99.9% ആൾക്കാർ നല്ല രീതിയിൽ സർക്കാരിൻ്റെ നിയന്ത്രണ സംവിധാനങ്ങളുമായി സഹകരിക്കുന്നുണ്ട്. പക്ഷേ ചെറിയൊരു ശതമാനം വീണ്ടും കുറച്ച് ലാക്സിറ്റി കാണിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മാസ്ക് ധരിക്കാതെയും സാമൂഹ്യ അകലം പാലിക്കാതെയും നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് തടയുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ അധ്യാപകരെ മാഷ് എന്ന പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾ വിനിയോഗിക്കുകയാണ്. ഇന്ന് നടന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വീഡിയോ കോൺഫറൻസിൽ എല്ലാ ജില്ലകളിലും ആ പദ്ധതി വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അറിയിക്കുകയുണ്ടായി. വലിയ രീതിയിൽ അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായി എല്ലാ അധ്യാപകരും, ഞങ്ങൾ നിയോഗിക്കുന്ന അധ്യാപകർ ഇത്തരം സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കാതെയും മാസ്ക് ധരിക്കാതെയും ഉള്ള വ്യക്തികളെ നേരിൽ കണ്ട് ഉപദേശിക്കുവാനും പിന്നെ ശാസിക്കുവാനും ശാസനയിലും കേൾക്കാത്ത ആൾക്കാരെ ശിക്ഷിക്കുന്നതിന് ഞങ്ങൾക്ക് അവരുടെ രേഖ കൈമാറുന്നതിനും അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കൈമാറുന്നതിനും ഉള്ള സംവിധാനമാണ് മാഷ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടപ്പിലാക്കി വരുന്നത്. അത് കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. തട്ടുകടകളിൽ നടക്കുന്ന പ്രവൃത്തിയാണ് അടുത്തതായി ഒരു പ്രശ്നം ജില്ലയിൽ സൃഷ്ടിക്കുന്നത്. തട്ടുകടകളിൽ നിന്നും ആഹാര സാധനങ്ങൾ ഒരു കാരണവശാലും അവിടെ നിന്ന് കഴിക്കുന്ന സംവിധാനം അനുവദിക്കുന്നതല്ല. തട്ടുകടകളിൽ മാസ്കും ഗ്ലൗസും ഉപയോഗിച്ച് പാക്ക് ചെയ്ത ഫുഡുകൾ മാത്രമേ കൊടുത്തുവിടാൻ പാടുള്ളൂ. അല്ലാതെ തട്ടുകടയിൽ നിന്ന് കഴിക്കുന്ന സംവിധാനം ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. അത് തട്ടുകട നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അന്തർ സംസ്ഥാന ബസ് സർവീസ് നിരോധിച്ചിട്ടുള്ളതാണ്. എന്നാൽ അന്തർ ജില്ല ബസ് സർവീസ് സംവിധാനം അതും ഗവൺമെൻറ് ചില നിയന്ത്രിത കാര്യങ്ങളിൽ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. തൊട്ടടുത്ത ജില്ലകളിലേക്ക് മാത്രമേ ബസ് ഓടിക്കാൻ പാടുള്ളൂ. അല്ലാതെ തിരുവനന്തപുരത്തു നിന്നും മറ്റ് ജില്ലകളിലേക്ക്, ഉദാഹരണത്തിന് എറണാകുളത്തേക്കോ തിരുവനന്തപുരത്തേക്കൊക്കെ ലോങ് ഡിസ്റ്റൻസ് ബസ് ട്രാവൽ ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ഏത് പോയിന്റിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നോ ഒരു സ്റ്റാർട്ടിംഗ് പോയിൻറ്റും ഒരു എൻഡിങ് പോയിൻറ്റും അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരെ നിർത്തി പോകുന്ന സംവിധാനം കർശനമായി നിരോധിച്ചിട്ടുള്ളതാണ്. അത് ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. അത് സംബന്ധിച്ച പരാതി വന്നിരുന്നു. അത് ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. ബ്യൂട്ടി പാർലറുടെ കാര്യത്തിലും നമ്മളിന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൽ ബ്യൂട്ടി പാർലറുകൾ തുറക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഹെയർ കട്ടിങ്, കേളിങ്, സ്ട്രൈറ്റനിങ് തുടങ്ങിയിട്ടുള്ള ഹെയർ ഡൈ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ മറ്റ് സംവിധാനങ്ങൾ ബ്യൂട്ടി പാർലറുകൾ ചെയ്യാൻ പാടില്ല എന്നൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അത് ബ്യൂട്ടി പാർലറിലെ അസോസിയേഷൻ്റെ സംഘടനയുടെ ആൾക്കാരൊക്കെ വന്നിട്ട് ഒരുപാട് നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ജില്ലാ ഭരണകൂടം എടുക്കാത്ത തീരുമാനങ്ങളെക്കുറിച്ച് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നവരെ ശക്തമായി നേരിടുന്നതിനും നിർദ്ദേശം SP നൽകിയിട്ടുണ്ട്. ഞങ്ങളെടുത്ത തീരുമാനങ്ങൾ ഞങ്ങൾ PRD വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ ജനങ്ങളെ അറിയിക്കുന്നതാണ്. ഞങ്ങളെടുക്കാത്ത തീരുമാനങ്ങൾക്ക് ഞങ്ങൾ ഉത്തരവാദികളല്ല എന്നുകൂടി അറിയിക്കുന്നു. നന്ദി.